धर्मशाला में चिन्मय मिशय जाने का अवसर मिला। मैं वहाँ 3 दिन ठहरा था और वहाँ मैंने देखा कि बात की वहाँ पर पुस्तक केंद्र में, तो अभी भी हिंदी की जो कृति सबसे अधिक बिक्री में है वो हिमगिर विहार है, जिसका अनुवाद उन्होंने किया था। चिन्मय मिशन खुद अपने आप में औपनिषदिक शिक्षा के क्षेत्र में बहुत महत्वपूर्ण काम कर रहा था और तपोवन महाराज चिन्मयानंद जी के एक तरह से गुरु स्थानीय थे। मुझे लगता है कि कुछ इसी तरह का कार्य चतुर्वेदी जी प्राच्य विद्या प्रतिष्ठान के माध्यम से करना चाहते हैं। मित्रों, अगर हम उनकी पूरी जीवन यात्रा पर नज़र डालें, एक मध्यवर्गीय परिवार से आया हुआ व्यक्ति जो कभी जमींदार परिवार का था, लेकिन जमींदारी खत्म होने के बाद बहुत आर्थिक दुर्वस्था में एक तरह से कार्य करते हुए, और कैसे धीरे धीरे निकल करके वहाँ से बरेली में जिन दिनों करते थे अपनी शिक्षा के साथ साथ वो ट्यूशन पढ़ाने जाया करते थे, और किस तरह से उन्होंने तालमेल बिठा रखा था और आगे आए, वो सचमुच बहुत ही प्रेरणास्पद अध्याय उनके जीवन का है। वो प्रेरित किया, उसकी चर्चा अभी की गई है। जिन दिनों दिल्ली में ये साउथ एवेन्यू में रहते थे कक्कड़ जी के यहाँ, तो बनासीदास चतुर्वेदी, और करता हूँ कि उनकी जो ये सृजन यात्रा है निरंतर प्रवाहमान रहे, और जो उनका एक सपना है वेद व्यास प्राच्य विद्या प्रतिष्ठान का, वो पूर्ण हो। बहुत बहुत धन्यवाद। मैं पुनिज गुरु सन सुनी कथा सुसूकर खेत, समझो नहीं तब बालपन तब अति रहो अचेत। यद्यपि कही गुरुवार ही बारा और समुझ परी नहीं मति अनुसारा। मेरा जब इसे परिचय हुआ, हम लोगों ने पढ़ाई लगभग शुरू एक ही शिक्षा केंद्र से शुरू की थी, इसलिए ये मेरे सहपाठी हैं। और जब हम लोग दिल्ली आए तो ये संस्कृत से एमए करके आए, और एमए हिंदी में हम लोग, फिर इनसे मैंने कालिदास पढ़ना सीखा, ये अनुवाद कर रहे थे। मेरी इनकी बड़ी बड़ी आई, इतनी बहसें होती थी कई बार तो, कि एक दूसरे से काफ़ी देर तक गरम तवे की तरह छन्न छन्न रहता। जैसे मुझे याद है एक वाक्या में, याद जब ब्रजेंद्र बाड़ी जी बोल रहे हैं, याद एक दिन हम लोगों ने कालिदास का वो हिस्सा, रघुवंश का हिस्सा जब पढ़ रहे थे, संचारी भूतानी दिगंतराणी कृत्वा दिनांते निर्याय गंतुम प्रचक्र में पल्लव राग ताम्रा प्रभा पतंग मनुष्य धेनु, तो मैं इसे कह रहा था कि आचार्य हजारी प्रसाद द्विवेदी ने अपनी लालित योजना में ऐसा क्यों किया। ये कह रहे थे कि नहीं तुम्हें समझ में नहीं आते, तुम्हें उसके रूट से न जुड़े। मैं कहता मैं बिल्कुल उखड़ा हूँ उस रूट से, लेकिन आप इसे सीधा तो करो। तो राम कथा के सुधांशु चतुर्वेदी जी अपने संस्कारों में रमे हुए बड़े ही क्लासिकल परंपरा के विद्वान। मेरी उनकी टकराहट का हिस्सा ये था, जिसे एक किताब हम लोगों के पाठ्यक्रम में लगी हुई थी, हालांकि उसका नाम था राम की शक्ति पूजा, और राम की शक्ति पूजा हमारे गुरुवर डॉक्टर नगेंद्र पढ़ाते थे, ये संस्कृत के विद्वान ठहरे और मैं ठहरा हिंदी का एक सामान्य बहुत उथला किस्म का विद्यार्थी। जो व्याख्या होती, मुझे याद है वो क्षण मेरी मन में कौंध रहा है, कि एक दिन बहुत मार्मिक प्रसंग राम की शक्ति पूजा का, राम की स्मृति का सीता को लेके जब प्रसंग आया, और हम लोग भी वहीं पर थे, साउथ वहीं पर थे, तो कक्कड़ साहब का घर था, आचार्य नंदलारे वाजपेयी एक बार आए, हम लोग दर्शन करने के लिए गए, लेकिन हम लोगों ने शाम को जब लौट के जब खाना वाना बनाया तो उन्होंने बहस किया कि ये क्या नगेंद्र जी रोज जो है एक पौधा शुरू कर देते हैं, पहले पीछे फिर आए, और आप तो स्मृति वाले व्याख्यान में 2-3 बार हकला हकला के व्याख्या करते रहे।
ऐसे क्षण अंधकार घन में जैसे विद्वत सीता की याद आ रही है राम को युद्ध के बाद, ऐसे क्षण अंधकार घन में, तो उनके अनेक पक्ष हैं, संस्मरण मेरे पास बहुत हैं और उनकी कोई सीमा नहीं है। आपने मुझे धैर्य से सुना, मैंने कहा था ये सखा है, संस्कृत में सखा शब्द का जितने पर्याय हैं कोई पर्याय सखा का पर्याय नहीं है। जब दो के दो हृदयों में एक एक ही हो जाएं, दो न रहें, एकाकार हो जाएं, तदाकार हो जाएं, साधारणीकरण व्याभावकत्वम साधारणीकरणम, अपने पराय का भेदभाव भेद बुद्धि मिट जाए और हम भावकत्व व्यापार से भोजकत्व व्यापार की ओर दोनों मित्र लगातार बढ़ते रहें, ये इच्छा मेरे मन में हमेशा ही प्रबल रही, ये मैंने कहा था। नम्मलिवडे സുധാംശ ചതുർവേദിയുടെ വജ്രജു അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ സാഹിത്യത്തിലുള്ള വജ്രജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഡൽഹി മലയാളി അസോസിയേഷനും കേരള ക്ലബിനോടൊപ്പം കേരള ഇൻഫർമേഷൻ സച്ചവേദിയുടെ കൂടെയും അദ്ദേഹത്തെ ആദരിക്കാൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും ഡൽഹി മലയാളി അസോസിയേഷന് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായി തന്നെ ഞാൻ കാണുന്നു. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ മകനിൽ നിന്നായിരുന്നു. 4-5 വർഷം മുന്നേ അദ്ദേഹത്തിൻ്റെ മകനുമായി പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തെപ്പറ്റി കൂടുതൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത് കഴിഞ്ഞ വർഷം മലബാർ ഫേസ് 1-ൽ ഡൽഹി മലയാള അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹം അവിടെ മുഖ്യാതിഥിയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെപ്പറ്റി ഞാൻ കൂടുതൽ പഠിക്കുകയും അദ്ദേഹം കേരളത്തോടും മലയാളത്തോടും ചെയ്ത കടപ്പാടുകൾക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ആദരിക്കേണ്ടത് ഡൽഹി മലയാളികളുടെ ഒരു കടമയായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. അതിൽ നിന്ന് സാധിച്ചെടുക്കാൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെപ്പറ്റി വളരെയധികം പ്രശംസിച്ചു കഴിഞ്ഞു. എങ്കിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എഴുതിയ നീളയിലെ ഒഴുകിയ ഗംഗ എന്ന പുസ്തകത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായ നിത്യേന യതി അദ്ദേഹം ഒരു അവതാരിക എഴുതുകയുണ്ടായി. അതിൽ പറഞ്ഞൊരു പ്രത്യേക കാര്യം, ഈ ലോകത്തിലെ മഹാത്ഭുതം മർത്തനായി ജനിച്ചു മർത്തനായി വളർന്നു വന്ന് അമൃതനാകാൻ കഴിയുന്നത് എന്നതാണ്. അതിപ്പോൾ നമ്മുടെ മുമ്പിൽ സംഭവിച്ചിരിക്കുന്നു. അതാണ് സുധാംശു ചതുർവേദി സാർ. ഇത്രയും വളരെ വിചിത്രമായ ഒരു ബന്ധം വളരെ ദീർഘകാലമായി നിലവിലുണ്ട്. ഏതാണ്ട് 27-28 വർഷം പഴക്കമുള്ള ഒരു ബന്ധം. ഞങ്ങൾ രണ്ട് തലമുറയിൽപ്പെട്ടവരാണെങ്കിലും വളരെ അടുത്ത സുഹൃത്തുക്കളെപ്പോലെ അല്ലെങ്കിൽ വളരെ അടുത്ത ബന്ധുക്കളെപ്പോലെ അടുത്തിടപെടാൻ ഇടവന്ന സാഹചര്യം ഇപ്പോഴും തിരിഞ്ഞോർക്കുമ്പോൾ എനിക്ക് ഒരു കൗതുകമുള്ള ഒരു സന്ദർഭമായിട്ടാണ് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. 1980കളുടെ ആരംഭത്തിലാണ്, കരോൾ ബാഗിലായിരുന്നു അന്ന് എൻ്റെ ഓഫീസ്. അന്ന് കേരള ശബ്ദത്തിൻ്റെ ഓഫീസും എൻ്റെ ഒരു പബ്ലിഷിംഗ് ഹൗസ് അന്ന് ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഓഫീസൊക്കെ കരോൾ ബാഗിലാണ്. ഒരു ദിവസം ഒരു മെലിഞ്ഞ സുമുഖനായ മനുഷ്യൻ ഓഫീസിലേക്ക് കയറി വരുന്നു. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി, എൻ്റെ പേര് സുധാംശു ചതുർവേദി എന്നാണ്. അപ്പോൾ മലയാളത്തിലാണ് സംസാരിക്കുന്നത്, നല്ല ഉച്ചാരണ ശുദ്ധിയുള്ള മലയാളം. എൻ്റെ വിചാരത്തിൽ പല ആൾക്കാരും മലയാളത്തിലൊക്കെ പല ആൾക്കാരും ശർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് പല പുതിയ പേരുകളൊക്കെ ഇടാറുണ്ട്. അങ്ങനെ എന്തോ ഒരു ഈ ഭാഷ മാറിയിട്ട് ഈ ഒരു ലിംഗ്വിസ്റ്റിക് ബേസിനപ്പുറത്തേക്ക് ഒരാൾ പേരിട്ടിട്ട് വന്നിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് അദ്ദേഹത്തെപ്പറ്റി തോന്നിയുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് അതിനുമ്പ് ഞാൻ കേട്ടിട്ടേ ഇല്ല. അപ്പോൾ അദ്ദേഹം എന്നോട് വർത്തമാനം പറഞ്ഞു. എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ് അദ്ദേഹം, അച്ഛനെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോൾ അച്ഛൻ വരുന്നതിന് മുമ്പ് കുറേ സമയം ഞങ്ങൾ തമ്മിൽ സംഭാഷണം നടത്തുന്നു. ഈ സംഭാഷണത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് സ്വയം പരിചയപ്പെടുത്തി തുടങ്ങിയപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെയൊക്കെ പരിചയമുണ്ട്. അദ്ദേഹം പറഞ്ഞു വന്നത് വളരെ ലളിതമായി, അദ്ദേഹത്തിൻ്റെ ചില പുസ്തകങ്ങൾ ഡൽഹിയിൽ അദ്ദേഹം അച്ചടിക്കാനും പ്രസിദ്ധീകരിക്കാനും ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഒന്ന് കേരള ഓർമ്മ കോളേജിലെ പ്രൊഫസറാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നു. സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഈ അങ്ങേപോലെ ഒരുപാട് മലയാള കൃതികൾ ഹിന്ദിയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ള മലയാളി അല്ലാത്ത ഒരാളെ കൂടി എനിക്ക് പരിചയമുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, ഹെർമൻ ഗുണ്ടട്ടായിരിക്കും അല്ലേ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, അതെ, ഗുണ്ടറിനെ പോലെ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ പിന്നെ ഒരർത്ഥത്തിൽ. പക്ഷെ മറ്റൊരാൾ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത്
യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്ത് അന്ന് കേശവദേവ് അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഞാനും ചില സുഹൃത്തുക്കളൊക്കെ അദ്ദേഹത്തെ കാണാൻ പോകും. അങ്ങനെ കാണാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ വേറൊരു സാഹിത്യത്തെ കുറിച്ച് കേട്ടിരുന്നു. ഒരു ചെറുപ്പക്കാരൻ, ഒരു മലയാളി, ഒരു ഹിന്ദിക്കാരൻ അവിടെ വന്ന് അദ്ദേഹവുമായി വളരെ ദീർഘമായ സമയം സംവദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ ഹിന്ദിയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, ഓടയിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വളരെ കൗതുകപൂർവ്വം എൻ്റെ മുഖത്തെ കുറച്ച് നേരം നോക്കിയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു അടുത്തൊരു സ്റ്റേജും കൂടെ അദ്ദേഹത്തോട് പറഞ്ഞു. കേശവദേവ് വലിയ ഒരു സംഭാഷണപ്രിയനും തമാശക്കാരനൊക്കെ ആയിരുന്നു. അദ്ദേഹം കുറച്ച് പ്രായം ചെന്നിട്ട് വളരെ താരതമ്യേന പ്രായം കുറഞ്ഞൊരു സ്ത്രീയെ കല്യാണം കഴിച്ചത്. അദ്ദേഹം ഒരു ദിവസം പറഞ്ഞു, എൻ്റെ ഈ ഓടയിൽ നിന്ന് മലയാളത്തിൽ നിന്ന് ഹിന്ദിയിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഒരു ഹിന്ദിക്കാരനാണ് എൻ്റെ ഭാര്യയ്ക്ക് അദ്ദേഹത്തോട് വലിയൊരു ഇൻഫാക്ച്വേഷൻ ആണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ദേഹത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം എൻ്റെ മുഖത്തേ കുറേ നേരം നോക്കിയിരുന്നിട്ട് പറഞ്ഞു, അത് ഞാൻ തന്നെയാണ്. അപ്പം ഇതൊരു ഒരു വളരെ രസകരമായ രീതിയിലാണ് ഞങ്ങളുടെ സംഭാഷണം തുടങ്ങുന്നതെങ്കിലും അത് മുതൽ തുടങ്ങുന്ന ഒരു സൗഹൃദം വളരെ ആഴത്തിൽ മുന്നോട്ട് പോവുകയും ഒരുപക്ഷെ എത്ര മണിക്കൂറുകൾ ഞങ്ങൾ ഒന്നിച്ച് ചെലവഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനോ എനിക്കോ തിരിച്ചറിയാനുണ്ടാ പറ്റില്ലെന്ന് തോന്നില്ല. ഇനിയുള്ള പല നാളുകളിലും ഈ ബന്ധം ഇതേ രീതി തുടരാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ സ്വയം എന്നോട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീ സുധാംശു ചതുർവേദിക്ക് എല്ലാവിധ ആശംസകളും എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. നന്ദി. ബഹുമാനപ്പെട്ട അധ്യക്ഷനവർ പ്രൊഫസർ ഓംചേരി എന്ന പിള്ളി അവർക്കും ഈ നമ്മുടെ രാഷ്ട്രസേതു ഹിന്ദി സംസ്കൃതം ഇംഗ്ലീഷ് സംസ്കൃതം മലയാളം എന്നീ രണ്ട് രാഷ്ട്രസേതു വിശേഷാൽ പ്രതികൾ ലോകാർപ്പണം ചെയ്ത് റിലീസ് ചെയ്ത് എന്നെ ബഹുമാനിച്ച് ബഹുമാനപ്പെട്ട് മന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവർക്കും സംസ്കൃത പണ്ഡിതനും വളരെയധികം സംസ്കൃതത്തിലെ സംഭാവന ചെയ്ത് ഇന്ത്യയിൽ സമാജിച്ച് എൻ്റെ ആദരണീയനായ ഡോക്ടർ സത്യവിത്ത് അവർക്കും പ്രിയപ്പെട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്നെക്കാൾ കുറച്ച് വയസ്സ് കൂടുന്ന വലിയ സാഹിത്യകാരനും നോവലിസ്റ്റ് സി എം മുകുന്ദൻ അവർക്കും വളരെയധികം എന്നെ സ്നേഹിക്കുന്ന ശ്രീ ആനന്ദൻ അവർക്കും ഇവിടെ ഹിന്ദിയിലെ ഒരു സ്രോതസ്സിനെ പോലെ ഹിന്ദി ഭാഷയിൽ എന്നെ പറ്റി സംസാരിച്ച് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഹിന്ദിയിലെ ഏറ്റവും വലിയ വിമർശകനാണ് എന്നാണ് ലണ്ടനിൽ ഇവിടെ എത്തിയത്. കാലത്തെത്തി ഇവിടെ പങ്കെടുത്ത് ഡോക്ടർ കൃഷ്ണദത്ത് പാലിവാൽ അവർക്കും എന്നെ പറ്റി ഹിന്ദിയിൽ ഒരു പുസ്തകമുണ്ട്, നിലയിലേക്ക് ഒഴുകി. ഇതേ മൂന്ന് പുസ്തകങ്ങളുണ്ട്, അതിനെ സമാഹരിച്ച് ഒരു മലയക്കി മാട്ടിയമേ ഹിന്ദി കാ ബിർവ ഒരു വലിയൊരു പുസ്തകം എഡിറ്റ് ചെയ്ത് എന്നെ പറ്റി ഒരു വലിയ ഇൻ്റർവ്യൂ എഴുതി എഡിറ്റ് ചെയ്ത് സാഹിത്യ അക്കാദമി ഡെപ്യൂട്ടി സെക്രട്ടറി വലിയൊരു സാഹിത്യകാരനും വിമർശകനും കവിയും ചിന്തകനും ഡോക്ടർ ശ്രീ വിജയൻ ത്രിപാഠി അവർക്കും ഡി എം എ പ്രസിഡൻറ്റ് ശ്രീ ചന്ദൻ അവർക്കും എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ സനൽ എഡ്മർക്കും ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ച ഈ സി എൽ ആൻ്റണി സെക്രട്ടറി ഡി എം എ പിന്നെ എൻ പി രാധാകൃഷ്ണൻ കേരള ക്ലബ് പിന്നെ ഡി എം എ ചർച്ചാവേദി ഇവരെല്ലാവരുമാണ് സംഘടിപ്പിച്ചത്. ഇത് വാസ്തവത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ കവിയും സാഹിത്യകാരനും വിമർശകനും അതേസമയത്ത് ഈ മാഗസീനിൽ തന്നെ മലയാളത്തിൽ തന്നെ ഇൻ്റർവ്യൂ എടുത്ത് ശ്രീ യു കെ എസ് ചൗഹാൻ അവർക്കും ശ്രീ ഉണ്ണി കൃഷ്ണൻ പുലിയക്കോവിൽ വളരെയധികം നേടി പണിയെടുത്ത് പിന്നെ എൻ്റെ മുമ്പിലിരിക്കുന്ന
ഈ മാഗസീനിലെ ഇംഗ്ലീഷ് എഡിറ്റർ പ്രൊഫസർ അല്ലെങ്കിൽ ശ്രീ എൻ കുഞ്ചു അവർക്കും പിന്നെ ഡോക്ടർ ബാലകൃഷ്ണൻ അവർക്കും ഇവിടെ അനവധി എൻ്റെ സ്നേഹിതന്മാരിരിക്കുന്നത് എല്ലാവരുടെ പേര് പറഞ്ഞാൽ സമയം വരും വൈകി വേളയിൽ സി സി കെ പെർമിഷൻ എല്ലാവരും എൻ്റെ പെർമിഷൻസും എല്ലാവരും ഉണ്ട് ഇവിടെ എല്ലാവരും പ്രൊഫസർ നായർ എല്ലാവരും പോയി ഡോക്ടർ ഗീത പാലിവാർ എല്ലാവരും ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇത് എല്ലാവർക്കും എൻ്റെ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ മലയാളത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാം, കാരണം വൈകി വേളയിൽ അധികം സംസാരിക്കാൻ പാടില്ല. ഒന്ന്, രണ്ടാമത്തെ ഇത്രയും അധികം എന്നെ പറ്റി പറഞ്ഞത് വാസ്തവത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ചെയ്യാനുള്ളത് ഒന്നും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇത് വാസ്തവത്തിൽ ഈ ഇവിടെ എൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന വേദിയിലിരിക്കുന്ന ഈ താമരപ്പൂ പോലെ ആൾക്കാരാണ്, പരിശുദ്ധ ഹൃദയമുള്ള പൂക്കളാണ്. അതിൽ ഞാനൊരു മുത്ത് പോലെ തോന്നുന്നു, എല്ലാവർക്കും തോന്നിയ മുത്താണ്. വാസ്തവത്തിൽ ഒരു തുള്ളി വെള്ളമാണ്, ഞാനൊരു തുള്ളി വെള്ളമാണ്, മനസ്സിലാക്കണം. ഒരു തുള്ളി വെള്ളം അതിന് മുത്തായിട്ട് കാണുന്നു, അത് കാണുന്ന ആളുകളുടെ വീക്ഷണമാണ്, അവരുടെ സൗഹാർദ്ദമാണ്, അത് സന്മനസ്സാണ്. അതെല്ലാം ആ ഹൃദയം ലവ് ഈസ് ഗോഡ് പറഞ്ഞത്. ഗോഡ് പറഞ്ഞാൽ ജനറേറ്റർ, ഓപ്പറേറ്റർ, ഡിസ്ട്രക്ടർ, സർഗസ്ഥിതി, പ്രത്യവാഹാര ഹേതുവാണ്. ആ സൃഷ്ടി സ്ഥിതി സംഭാവന ചെയ്യുന്ന ഒരു ആളെ, അത് അതൊരു ഭഗവാൻ ദൈവത്തിന് നമ്മുടെ സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ വാസ്തവത്തിൽ എന്നെ പറ്റി ഇത്ര അധികം സംസാരിച്ച് ഞാൻ വാസ്തവത്തിൽ സ്തംഭിച്ചു പോയി. ഞാനിത് ഒന്നും ചെയ്തിട്ടില്ല. വാസ്തവത്തിൽ ഇതൊരു നിമിത്തമായി, നിമിത്തമാത്രം ഭവസഭ്യസാക്ഷൻ, എന്നെ നിമിത്തമാക്കിയതാണ്. ആ നെഹ്റുവിനോട് എങ്ങനെ എത്തും, അങ്ങനെ ഡൽഹി കേരളത്തിൽ പോകുന്ന സമയത്തും പല എല്ലാം ഇത് ഈ സംഭവങ്ങളെല്ലാം ഞാൻ കാണുന്നത് ഈ സരസ്വതി, സാക്ഷാൽ സരസ്വതി അമ്മ, ആ പരാശക്തി എന്നെ അനുഗ്രഹിച്ചതാണ്. ഭഗവാൻ സാക്ഷാൽ കൃഷ്ണൻ എൻ്റെ ഉള്ളിൽ വസുദേവസുതം ദേവം കംസ ചാണൂരുമൾ. അത് ദേവ